Hi, hello. Welcome to our channel S Lens World. அப்போ நான் இங்க வந்துட்டுள்ளது சன்ஸ்கிரீன் குறித்து പറയാൻ വേണ്ടിട്ടാണ്. ஆல்ரெடி எல்லാർക്കും അറിയാക്കും சன்ஸ்கிரீன் എന്താണെന്ന്. പക്ഷേ അറിയാത്ത കുറച്ച് പേർക്ക് വേണ്ടിട്ടാണ് ഈ വീഡിയോ. அப்போ இப்போ സമ്മർ ടൈമിൽ சன்ஸ்கிரீன் വളരെ ഇംപോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. அப்போ നമുക്ക് വീഡിയോ ലേറ്റ് ആക്കാതെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് സൺസ്ക്രീൻ? സൺസ്ക്രീൻ എന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. നമ്മുടെ സൂര്യപ്രകാശത്തിൽ ഒരുപാട് റേഡിയേഷൻസ് ഉണ്ട്. അതിൽ അൾട്രാ വയലറ്റ് റേഡിയേഷൻ, ഇൻഫ്രാറെഡ് റേഡിയേഷൻ എന്നിങ്ങനെ എന്നിവയാണ് ഇതിൽ പ്രധാനം. അൾട്രാ വയലറ്റ് റേഡിയേഷനിൽ തന്നെ യു വി എ, യു വി ബി, യു വി സി റേഡിയേഷൻസ് ഉണ്ട്. യു വി എയിലുള്ള റേഡിയേഷൻസാണ് നമ്മുടെ സ്കിന്നിന് വളരെ ഹാംഫുൾ ആയിട്ടുള്ളത്. യു വി എ ആണ് നമ്മുടെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത്. ഇതുമൂലം നമ്മുടെ സ്കിന്നിൽ ഏജിങ് പെട്ടെന്ന് ഫീൽ ചെയ്യും. പിന്നെ റിങ്ക്ലിങ്, ചുളിവുകൾ വരും, സാഗിങ്, സ്കിന്നിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ടാവും. യു വി ബി റേഡിയേഷൻസ് നമ്മുടെ സ്കിന്നിൽ സ്കിൻ ക്യാൻസർ, സൺബേൺ, സൂര്യതാപം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷൻ എന്നോണാണ് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. എ ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതിലൂടെ ഇതിനൊക്കെ ഒരു പരിധിവരെ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു. അപ്പം അടുത്തതായിട്ട് പറയാൻ പോകുന്നത് സൺസ്ക്രീൻ ഏതൊക്കെ തരത്തിലാണ് ഉള്ളത്. സൺസ്ക്രീൻ പ്രധാനമായിട്ടും ലോഷൻ, ക്രീം, ജെൽ ഫോമിലാണ് വരുന്നത്. ലോഷൻ പ്രധാനമായിട്ടും ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണ്, വരണ്ട ചർമ്മമുള്ളവരാണ് ലോഷൻ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത്. ക്രീംസ് നോർമൽ സ്കിൻ, സാധാരണ സ്കിന്നുള്ള ആൾക്കാരാണ് ക്രീം യൂസ് ചെയ്യുന്നത്. ജെൽ ഫോമിലുള്ളത് ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ സൺസ്ക്രീൻ എവിടെയൊക്കെ അപ്ലൈ ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഡ്രസ് ചെയ്ത് കഴിഞ്ഞ് പുറത്ത് കവർ ചെയ്യപ്പെടാത്ത ഭാഗങ്ങളിലാണ് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. മുഖം, കഴുത്ത്, കൈ അങ്ങനെയുള്ള ഏരിയാസിലാണ് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. ആർക്കൊക്കെ യൂസ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. യൂസ് ചെയ്യുന്നു 6 വയസ്സ് മുതലാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്. സൺസ്ക്രീൻ പ്രധാനമായിട്ടും 3 തരത്തിലുണ്ട്. കെമിക്കൽ സൺസ്ക്രീൻ, ഫിസിക്കൽ സൺസ്ക്രീൻ, ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ. ഫിസിക്കൽ സൺസ്ക്രീൻ അൾട്രാ വയലറ്റ് റേസിനെ റിഫ്ലക്റ്റ് ചെയ്യുകയും കെമിക്കൽ ഓർ ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ യു വി എ, യു വി ബി പ്രൊട്ടക്ഷൻ നൽകുകയും ചെയ്യുന്നു. കുട്ടികൾക്ക് സാധാരണയായിട്ട് നമ്മൾ ഫിസിക്കൽ സൺസ്ക്രീൻസ് ആണ് യൂസ് ചെയ്യുന്നത്. സൺസ്ക്രീൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ പുറത്ത് പോകുന്നതിൻ്റെ ഒരു 10-20 മിനിറ്റ് മുമ്പായിട്ട് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഏതളവിൽ അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അതിന് കണക്കാക്കുന്നത് ഫിംഗർ ടിപ്പ് യൂണിറ്റാണ്. ഏകദേശം നമ്മുടെ ഈ കൈയുടെ ഈ വരവരെ നമ്മൾ അളവായിട്ട് യൂസ് ചെയ്യുന്നു. അതായത് ഒരു ടീസ്പൂൺ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ മുഖത്തിൽ 1 ടീസ്പൂൺ, കഴുത്തിൽ 1 ടീസ്പൂൺ, കയ്യിൽ 2 കൈയിലായിട്ട് ഓരോരോ ടീസ്പൂൺ, അങ്ങനെയാണ് അളവ് കണക്കാക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡോട്ട് ഡോട്ട് ആയിട്ട് നമ്മളിപ്പോൾ കൈയിലാണെങ്കിലും ഫേസിലാണെങ്കിലും 1 ഇഞ്ച് അകലത്തിൽ ഡോട്ട് ഡോട്ട് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് പതുക്കെ സോഫ്റ്റ് ആയിട്ട് റബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിങ്ങനെ ഹാഷ് ആയിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കാൻ പാടില്ല, സോഫ്റ്റ് ആയിട്ട് റബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സാധാരണ സൺസ്ക്രീൻസ് നമ്മുടെ ഇന്ത്യ ഒരു ട്രോപ്പിക്കൽ കൺട്രി ആയതിനാൽ ഇന്ത്യൻ ക്ലൈമറ്റ് അനുസരിച്ച് ഒരു 4-5 ഹവേഴ്സ് മാത്രമേ നമുക്ക് പ്രൊട്ടക്ഷൻ തരൂ. അത് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് നമ്മൾ വീണ്ടും യൂസ് ചെയ്യണം. ഒരു 4-5 ഹവേഴ്സേ ഒരു നോർമൽ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഏത് സൺസ്ക്രീൻ ആണ് നല്ലതെന്ന് നോക്കാം. നല്ല സൺസ്ക്രീൻ എസ് പി എഫ്, അതായത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ, എസ് പി എഫ് 15, 13, 16, 70, 100 റേഞ്ച് വരെ ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ ക്ലൈമറ്റ് അനുസരിച്ച് എസ് പി എഫ് 15-30 മതിയാവും. അതേപോലെ തന്നെ പി എ പ്ലസ് പ്ലസ് നോക്കേണ്ടതുണ്ട്, അതായത് അൾട്രാ വയലറ്റ് പ്രൊട്ടക്ഷൻ ഫാക്ടർ പി എ പ്ലസ് പ്ലസ്, അതും കൂടെ നിങ്ങൾ സൺസ്ക്രീൻ ചൂസ് ചെയ്യുമ്പോൾ നോക്കണം. നോർമലായിട്ടുള്ള ഡൗട്ടാണ് എല്ലാവരും സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നുള്ളത്. എല്ലാവരും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. 6 വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ പ്രായമായവർ വരെ സൺസ്ക്രീൻ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യണം. എല്ലാവർക്കും അറിയായിരിക്കും 10 മണി തൊട്ട് 3 മണി വരെയുള്ള വെയിൽ നമ്മൾ കൊള്ളാൻ പാടില്ല. ആ സമയത്ത് നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. സൺസ്ക്രീൻ നമ്മൾ 4 അല്ലെങ്കിൽ 5 ഹവേഴ്സ് കഴിഞ്ഞിട്ട് റീഅപ്ലൈ ചെയ്യേണ്ടതുണ്ട്, കഴുകിയിട്ട് റീഅപ്ലൈ ചെയ്യേണ്ടതുണ്ട്. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആളാണെങ്കിൽ ഒരു 5 ഹവേഴ്സ് 6 ഹവേഴ്സൊക്കെ പ്രൊട്ടക്ഷൻ തരും. വേറെ പുറത്ത് വെയിൽ തന്നെ
വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ സൺസ്ക്രീൻ പിന്നീട് റീപ്ലൈ ചെയ്യണം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തായിട്ട് ഒരു ബെല്ലൈക്കൺ കാണും, ആ ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, എങ്കിലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.